Network News is brought to you in association with Malabar Golden Diamonds. Celebrate the beauty of life. Kallarakal's Gold Park, Payyanur. Ora Home Center. Ora Oru Veedu. 9 നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ താവക്കര കണ്ണൂർ സിൻസ് 1985. Neeti, Tiles and Sanitary, Electricals and Plumbing, Hardwares and Paints, Home Appliances Showroom, Pilatara. Pavan Gold House, Old Bus Stand, Payyanur. To reach us, dial now. Sri Lakshmi Silks, KSRTC Shopping Complex, Perumba, Payyanur. Root Auto Electric Scooter. Agastya Power, opposite Kalyan Silks, near bus stand, Payyanur, 7594-88897. Roadil, ini puthiyoru viplavam. Shuddhamaya pal, oru janathayude vishwasam. Janatha pal, thikachum pudhumayode. Payyanur Rural Bank, vishwasathayude, sevanathinte, 7 pathittandukal. നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ട്രോളിംഗ് നിരോധനം ജൂൺ 10 മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂലൈ 31 വരെ 52 ദിവസത്തേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പെട്രോൾ ഡീസൽ വില നിർണയാധികാരം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പെട്രോൾ ഡീസൽ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചും ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ തൊഴിലാളികൾ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾക്കു മുന്നിലും കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്കു മുന്നിലും ധർണ നടത്തി. പെട്രോൾ ഡീസൽ വിലവർദ്ധനവിനെതിരെ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ BSNL ഓഫീസിനു മുന്നിൽ പ്രതിഷേധം നടത്തി. പയ്യന്നൂർ എക്സൈസ് സംഘം രാമന്തളി ചിറ്റടിയിൽ നിന്ന് 1000 ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു. ചിറ്റടിയിലെ പൂട്ടിക്കിടക്കുന്ന സ്റ്റോൺ ക്രഷർ പരിസരത്ത് നടത്തിയ റെയ്ഡിലാണ് വാഷ് കണ്ടെടുത്തത്. ചുമടുതാങ്ങി പുത്തൂർ ഭാഗത്ത് പാറപ്രദേശത്ത് മദ്യപാനം രൂക്ഷമാകുന്നതായി പരാതി. മദ്യക്കുപ്പികളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം. വലിയപറമ്പ് പഞ്ചായത്തിലെ പ്രധാന പാടശേഖരങ്ങളിലൊന്നായ ഇടയിലക്കാട് വയലിൽ ഉപ്പുവെള്ളം കയറുന്നത് കർഷകർക്ക് വിനയാകുന്നു. ആദ്യകാലത്ത് 3 വിള കൃഷിയെടുത്ത വയലിൽ ഇപ്പോൾ 1 വിള പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതി. വാർത്തകൾ വിശദമായി. ട്രോളിംഗ് നിരോധനം ജൂൺ 10 മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂലൈ 31 വരെ 52 ദിവസത്തേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ ലോക്ഡൌണും കോവിഡ് പ്രതിസന്ധിയും കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് മാസങ്ങളായി വറുതിയുടെ നാളുകളായിരുന്നു. കാലം തെറ്റി പെയ്ത മഴയും മത്സ്യബന്ധന മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ട്രോളിംഗ് നിരോധനകാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് കടൽക്ഷോഭമില്ലാത്ത സമയങ്ങളിൽ മീൻ പിടിക്കാം. സാധാരണ എല്ലാ വർഷങ്ങളിലും ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് 2 മാസം മത്സ്യത്തൊഴിലാളികൾ അടുത്ത മാസത്തേക്ക് ആവശ്യമായ വക കണ്ടെത്താറുണ്ടെങ്കിലും ഇത്തവണ ലോക്ഡൌണും കോവിഡ് പ്രതിസന്ധിയും കാരണം മാസങ്ങളായി വെറുതെയുടെ നാളുകളായിരുന്നു. കാലം തെറ്റി പെയ്ത മഴയും മത്സ്യബന്ധന മേഖലയെ പ്രതിസന്ധിയിലാക്കി. സീസൺ കാലമെന്ന് പറയാവുന്ന ആഴ്ചകളാണ് പിന്നിട്ടത്. ഈ സമയത്ത് ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും കാരണം മീൻപിടുത്തത്തിന് വിലക്കുണ്ടായിരുന്നു. മത്സ്യലഭ്യത കുറവും ഇന്ധന വില വർധനയും കാരണം പ്രതിസന്ധിയുടെ ആഴക്കയത്തിലാണ് മത്സ്യമേഖലയുള്ളത്. മത്സ്യം ലഭിക്കുന്ന സീസൺ കാലത്തെങ്കിലും മത്സ്യബന്ധനത്തിന് അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ മേഖലയിലുള്ളവർ. ഇതേ തുടർന്ന് ട്രോളിംഗ് നിരോധനത്തിന് ഇളവ് അനുവദിക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. എന്നാൽ മത്സ്യങ്ങളുടെ പ്രജനന കാലത്ത് മത്സ്യബന്ധനം നടത്തുന്നത് ശാസ്ത്രീയമായി നിരോധിച്ചതാണെന്ന കാരണത്താൽ ഇളവിന് അധികൃതർ തയ്യാറായിട്ടില്ല. 10,000 കുടുംബങ്ങളാണ് മത്സ്യബന്ധന മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ട്രോളിംഗ് നിരോധന കാലത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് മത്സ്യം വിപണിയിലെത്തുമെന്നതിനാൽ മത്സ്യക്ഷാമം കാര്യമായി ഉണ്ടാകാറില്ല. മുൻകാലങ്ങളിൽ നിരോധനകാലം മത്സ്യമേഖലയിലൊന്നാകെ വെറുതെയുടെ കാലമായിരുന്നു. ജീവൻ പണയം വെച്ച് കടലിനോട് മല്ലിടുന്ന മത്സ്യത്തൊഴിലാളികളുടെ പട്ടിണി മാറ്റാൻ കാര്യമായ പദ്ധതികൾ വേണമെന്ന ആവശ്യവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പെട്രോൾ ഡീസൽ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ തൊഴിലാളികൾ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾക്ക് മുന്നിലും കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലും ധർണ നടത്തി. ദിനം പ്രതി പെട്രോൾ ഡീസൽ വില നിർണയാധികാരം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
പെട്രോളിനും ഡീസലിനും ദിവസം തോറും വിലകൾ കൂട്ടി പാവപ്പെട്ട ജനങ്ങളെയാകെ. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അടിക്കടിയുള്ള വിലക്കയറ്റം അവസാനിപ്പിക്കുക, 15 വർഷം കഴിഞ്ഞ ഡീസൽ വാഹനങ്ങൾ നിരത്തിൽ ഇറക്കരുതെന്ന കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കുക, തൊഴിൽ നഷ്ടപ്പെട്ട മോട്ടോർ മേഖലയിലെ തൊഴിലാളികൾക്ക് മാസം 7,500 രൂപ നൽകുക, സൗജന്യ ഭക്ഷ്യധാന്യം അനുവദിക്കുക, തൊഴിൽ തർക്ക ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ പെട്രോൾ പമ്പുകൾക്ക് മുന്നിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ ഫെഡറേഷൻ CITU ആഭിമുഖ്യത്തിൽ ധർണാ സമരം നടത്തിയത്. മാത്രമല്ല, ഈ വില വർധനവിന്റെ ഫലമായി സംസ്ഥാന സർക്കാരിനും അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിന്റെയും ചെലവ് കൂടുകയാണ് ചെയ്യുന്നത്. ആ ബാധ്യതയും അവരേറ്റെടുക്കേണ്ടതായിട്ട് വരുന്നു. കേന്ദ്ര ഗവൺമെന്റ് വില നിയന്ത്രിക്കുകയാണ് വേണ്ടത്. പയ്യന്നൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സമരത്തിന് സി കൃഷ്ണൻ, PV കുഞ്ഞപ്പൻ, KK കൃഷ്ണൻ, VK ബാബുരാജ്, KK ഗംഗാധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എണ്ണ കമ്പനികൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണാധികാരത്തിൽ വന്നിട്ടുള്ള BJPയുടെ നേതൃത്വത്തിലെ ഗവൺമെന്റ് ഓരോ ദിവസം കഴിയുന്നതോറും എണ്ണ കമ്പനികൾ അവർക്ക് തോന്നുന്നതുപോലെ. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പയ്യന്നൂർ എക്സൈസ് സംഘം രാമന്തളി ചിറ്റടിയിൽ നിന്ന് 1,000 ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു. ചിറ്റടിയിലെ പൂട്ടിക്കിടക്കുന്ന സ്റ്റോൺ ക്രഷർ പരിസരത്ത് നടത്തിയ റെയ്ഡിലാണ് വാഷ് കണ്ടെടുത്തത്. പയ്യന്നൂർ എക്സൈസ് സംഘം രാമന്തളി പരിസരത്ത് നടത്തിവന്ന റെയ്ഡിലാണ് 1,000 ലിറ്റർ വാഷ് പിടികൂടിയത്. ചിറ്റടിയിലെ പൂട്ടിക്കിടക്കുന്ന സ്റ്റോൺ ക്രഷർ പരിസരത്തായിരുന്നു വാറ്റാൻ പാകമായ വാഷ് സംഭരിച്ചു വെച്ചിരുന്നത്. വാഷ് പിടികൂടി നശിപ്പിക്കുകയും അബ്കാരി ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മാംഗ്ലൂർ ജില്ലയിൽ മാംഗ്ലൂർ കർണാടക സംസ്ഥാനത്ത് നിന്ന് മാംഗ്ലൂർ വഴി അതിർത്തി നമ്മളെ മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റ് വഴിയാണ് ഇവിടുത്തേക്ക് കർണാടക സാധനം എത്തുന്നത്. മദ്യം IMFL കർണാടക IMFL ഏറ്റവും കൂടുതൽ ഇവിടെ വിറ്റഴിക്കപ്പെടുന്ന ഇത് ബ്രാൻഡും കാര്യങ്ങളുമാണ്. പിന്നെ കഴിഞ്ഞ മാസം, അതായത് May 1 മുതൽ 31 വരെ നമ്മൾ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനമാണ് നടത്തി വരുന്നത്. ഈ 60 റെയ്ഡുകൾ നടത്തി വിവിധ വാഹനങ്ങൾ പരിശോധന വാഹന പരിശോധന ശക്തമാക്കി കർശനമാക്കി ശക്തമാക്കിയിരുന്നു. അതിൽ കഴിഞ്ഞ മാസം അതിൻ്റെ ഫലമായിട്ട് 20 അബ്കാരി കേസുകൾ. വാഷിന്റെ ഉടമസ്ഥനായുള്ള അന്വേഷണം ആരംഭിച്ചു. പയ്യന്നൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ വി മനോജിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ സുരേഷ് ബാബു, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സന്തോഷ്, സനേഷ്, സൂരജ്, ഡ്രൈവർ പ്രദീപൻ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബീഡി തൊഴിലാളി യൂണിയൻ CITU നേതൃത്വത്തിൽ പയ്യന്നൂർ BSNL ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. CITU ജില്ലാ സെക്രട്ടറി PV കുഞ്ഞപ്പൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മോഡി സർക്കാർ ഭരണത്തിൽ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബീഡി തൊഴിലാളി യൂണിയൻ CITU നേതൃത്വത്തിൽ BSNL ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പട്ടിണിയിലായ തൊഴിലാളികളെ സർക്കാർ സംരക്ഷിക്കുക, പ്രതിമാസം 7,500 രൂപ ധനസഹായം നൽകുക, 10 കിലോ ഭക്ഷ്യധാന്യം അനുവദിക്കുക, തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കുക, തൊഴിലാളികളുടെ നന്മയ്ക്കായി കൊണ്ടുവന്ന വെൽഫെയർ ഫണ്ട് ആനുകൂല്യം നൽകുക, വീടിനായി ഗ്രാന്റുകളും കുട്ടികൾക്ക് സ്കോളർഷിപ്പും മാരകരോഗം പിടിപെട്ടാൽ ധനസഹായ ഫണ്ടുകളും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പയ്യന്നൂർ BSNL ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി CITU ജില്ലാ സെക്രട്ടറി PV കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. വലിയ തോതിലുള്ള പ്രയാസങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഡി വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾ തൊഴിലില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അങ്ങേയറ്റത്തെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥിതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ്റോട് തൊഴിൽ നഷ്ടപ്പെട്ട ബീഡി തൊഴിലാളികൾക്ക്, പട്ടിണിയിലായ ബീഡി തൊഴിലാളികൾക്ക് അവർക്ക് മാസത്തിൽ 7,500 രൂപ തോതിൽ ധനസഹായം നൽകണം കേന്ദ്ര ഗവൺമെന്റ് എന്നും.
എം ഗോവിന്ദൻ, വി പി തമ്പായി, ടി പി ലീല തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പെട്രോൾ ഡീസൽ വിലവർദ്ധനവിനെതിരെ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ബി എസ് എൻ എൽ ഓഫീസിനു മുന്നിൽ പ്രതിഷേധം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പെട്രോൾ ഡീസൽ വിലവർദ്ധനവിനെതിരെ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം എം നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ മുഴുവൻ കൊണ്ടാടുകയാണ്, നടക്കുകയാണ്. നാൾക്ക് നാൾ ഒരു മാസത്തിനിടയ്ക്ക് 100 രൂപക്കടുത്ത് പെട്രോളിൻ്റെ വിലയും ഡീസലിൻ്റെ വിലയും വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡി കെ ഗോപിനാഥ്, വി എം പീതാംബരൻ, പി ടി അനിൽകുമാർ, എം ഇ ദാമോദരൻ നമ്പൂതിരി, പി ടി പ്രതീഷ്, സി അനിൽകുമാർ, ജനാർദ്ദനൻ കുറുവാട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പാതിവഴിയിൽ നിർമ്മാണം നിലച്ച വീടിനു മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി അന്തിയുറങ്ങുന്ന അഞ്ചംഗ കുടുംബത്തിന്റെ ദുരിതം നൊമ്പര കാഴ്ചയാകുന്നു. ചെറുപുഴ പഞ്ചായത്ത് 1-ാം വാർഡിലെ കൊല്ലാടിയിലാണ് ആരുടെയും മനസ്സലിയിക്കുന്ന ഈ ദുരിത കാഴ്ച. കനത്ത മഴ പെയ്താൽ വീട്ടിനുള്ളിൽ കുടപിടിച്ചു നിൽക്കേണ്ട സ്ഥിതിയിലാണ് ഈ നിർധന കുടുംബം. രോഗിയായ ഒരു സ്ത്രീയ്, രണ്ട് കുട്ടികൾ, അവര് സഹോദരൻ സഹോദരിയും അടങ്ങുന്ന 5 പേരടങ്ങുന്ന കുടുംബത്തിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. അവര് ഒരുപക്ഷെ ചെറിയ വീടായിരുന്നെല്ലാം പറയുകയാണെങ്കിൽ അവർക്ക് വീട് പൂർത്തിയാക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരോട് ഞങ്ങൾ സംസാരിച്ചു, അവർക്ക് ആ വീട് പൂർത്തിയാക്കാൻ യാതൊരു നിർവാഹവും അവർക്കില്ലാത്ത മനസ്സിലാക്കി. അപ്പോ ഇനിയിപ്പോ അടുത്ത നാളെ മറ്റന്നാളും മഴ ശക്തിയായി തുടങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്. ചെറുപുഴ കൊല്ലാടയിലെ അറക്കൽ രാഗിണിയും 2 മക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയുമടങ്ങുന്ന കുടുംബമാണ് നിർമ്മാണം പാതിയിൽ നിലച്ച വീടിന് മേൽക്കൂരിയായി പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി കഴിയുന്നത്. നേരത്തെ ഇവർ ചെറുപുഴയ്ക്കടുത്ത് പാക്കഞ്ഞിക്കാട് ഭാഗത്താണ് താമസിച്ചിരുന്നത്. ഈ സ്ഥലം വിറ്റ് കൊല്ലാടയിൽ 20 സെന്റ് സ്ഥലം വാങ്ങി വീട് നിർമ്മാണം തുടങ്ങി. ഇതിനിടയിൽ സഹോദരനും ഭാര്യയും രോഗികളായി. ചികിത്സാ ചിലവിനായും രാഗിണിയുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനുമായി നല്ലൊരു തുക ചിലവായി. ഇതോടെ വീടിന്റെ നിർമ്മാണം ഭിത്തികെട്ടുന്നതിൽ നിലച്ചു. വാടക വീടെടുത്ത് താമസിക്കാനും സാമ്പത്തിക സ്ഥിതി ഇല്ലാതായതോടെയാണ് നാട്ടുകാരുടെയും മറ്റും സഹായത്തോടെ ഇവർ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങി മേൽക്കൂരിയിൽ വലിച്ചുകെട്ടി താമസിക്കാൻ തീരുമാനിച്ചത്. ചെറുപുഴ പഞ്ചായത്തിലെ ഹരിതസേനാംഗമായ രാഗിണിക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനവും കൂലിപ്പണി ചെയ്തു കിട്ടുന്ന തുകയുമാണ് ആകെയുള്ള വരുമാനം. ഉള്ള പൈസയും കൊണ്ട് വീടെങ്ങനെയാക്കി. ഇനിയിപ്പം നമുക്ക് ഇവിടെ എല്ലാ ഓരോരുത്തരുടെ കൈയും കാലും പിടിച്ച് നമ്മൾ ഈ ഷീറ്റ് മേടിച്ചിട്ടാണ് ഇതിപ്പോൾ എന്തെങ്കിലും ഒരു ഇതൊന്ന് ശരിയാക്കി ചോരാറൊന്നും ആക്കി കിട്ടാനും എല്ലാവരും കൂടി സഹായിക്കാനും. വീടിന്റെ മേൽക്കൂര പൂർത്തിയാക്കാനെങ്കിലും ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ഈ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ഇവരുടെ വീട് സന്ദർശിക്കുകയും താൽക്കാലിക സംവിധാനമൊരുക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. സർക്കാർ പദ്ധതി പ്രകാരം മുൻപ് വീട് ലഭിച്ചിട്ടുള്ളതിനാൽ വീണ്ടും അത് ലഭ്യമാക്കാൻ സാധിക്കില്ല. അതിനാൽ വ്യക്തികളുടെയും സംഘടനകളുടെയും സഹായത്തോടെ നിലവിലുള്ള വീടിന് മേൽക്കൂര നിർമ്മിക്കാനാണ് ആലോചിക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അതുകൊണ്ട് എന്തായാലും വളരെ അടിയന്തരമായി പറ്റുമെങ്കിൽ നാളെ നാളെ 2 ദിവസം കൊണ്ട് തന്നെ അവർക്ക് നനയാതെ ഇരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കാൻ പറ്റുന്ന ശ്രമത്തിലാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഗവൺമെന്റിന് ഒരു ഫണ്ടോ പഞ്ചായത്തിന് ഒരു ഫണ്ടോ ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല, കഴിയാത്ത സാഹചര്യമാണുള്ളത്. അല്ലെങ്കിൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു വീട് വെക്കാൻ ഫണ്ട് കൊടുക്കാൻ പറ്റാൻ സാധിക്കില്ല. ലൈഫ് പദ്ധതിയിൽ പെടുത്തി അപേക്ഷ കൊടുത്ത് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അവർ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചതായിട്ട് യാതൊരു ലക്ഷണവും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചവർക്ക് വീട് അനുവദിച്ചുവെന്ന ലിസ്റ്റിൽ അവരുടെ പേരില്ല. അപ്പൊ അവർ അപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. ചുമടുതാങ്ങി പുത്തൂർ ഭാഗത്ത് പാറപ്രദേശത്ത് മദ്യപാനം രൂക്ഷമാകുന്നതായി പരാതി. മദ്യക്കുപ്പികളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം.
ചെറുതാഴം പഞ്ചായത്തിലെ ചുമടുതാങ്ങി പുത്തൂർ ഭാഗത്ത് ഒഴിഞ്ഞുകിടക്കുന്ന പാറപ്രദേശത്താണ് മദ്യപാന സംഘം തമ്പടിക്കുന്നത്. വിശാലമായ പാറപ്രദേശമാണ് ഇവരുടെ താവളം. മദ്യപിച്ച ശേഷം കുപ്പികൾ വലിച്ചെറിയുന്ന കാഴ്ചയാണ്. സംസ്ഥാനത്ത് അനുമതിയില്ലാത്ത കർണാടക മദ്യക്കുപ്പികളും ഇവിടെയുണ്ട്. രാത്രിയിൽ സംഘമായി വന്നാണ് ഇവിടെ നിന്ന് മദ്യപിക്കുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. ചാരായവും കർണാടക മദ്യവും ഒഴുകുന്ന അവസ്ഥയാണ് പൊതുവിലുള്ളത്. ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ തീരെ പരിചിതമല്ലാത്ത ആളുകൾ പോലും അസമയത്ത് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിക്കുകയും ഈ രീതിയിൽ മദ്യവില്പനയും മദ്യപാനവും നടക്കുന്ന ഒരവസ്ഥയാണ് കുറച്ച് കാലങ്ങളായിട്ട് ഈ പ്രദേശത്തുള്ളത്. ഇവിടെ കാരണം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടിക്കൂടി വരുന്നൊരവസ്ഥയുണ്ട്. ഇവിടെ കഞ്ചാവ് അടക്കമുള്ള സാധനങ്ങൾ വിൽക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു കാലത്ത് വളരെ നന്നായിട്ട് നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ കാലിനം വയ്ക്കാൻ വരുന്നൊരു സ്ഥലമായിരുന്നു. ഈ പാറക്ക് മുഴുവൻ ഇതേമാതിരി മദ്യപിച്ച് ഇതിൻ്റെ കുപ്പിയും ഇതൊക്കെ ഇട്ട് ഉടക്കത്തിൻ്റെ ഭാഗമായിട്ട് ആരും ഒരു തിരിഞ്ഞു നോക്കാത്ത പ്രദേശമായിട്ട് ഈ പ്രദേശം മാറിയിട്ടുണ്ട്. ഈ പ്രദേശം മുഴുവൻ ഇപ്പോൾ മദ്യക്കുപ്പികളാൽ നിറഞ്ഞിരിക്കുകയാണ്. മദ്യക്കുപ്പികൾക്ക് പുറമെ പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപ കേന്ദ്രമായും ഈ പ്രദേശം മാറിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ന്യൂസ് ബ്യൂറോ പിലാത്തറ. മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. കുറ്റൂർ മേനോൻകുന്ന് കോളനിയിലെ വടക്കൻ ശാരദയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ മഴയിലാണ് വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. കുറ്റൂർ മേനോൻകുന്നിലെ വടക്കൻ ശാരദയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. ശബ്ദം കേട്ടയുടൻ വീട്ടുകാർ പുറത്തിറങ്ങിയതിനാൽ ആളപായമില്ല. പഞ്ചായത്ത്, വില്ലേജ് എന്നിവിടങ്ങളിൽ വിവരമറിയിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. വലിയപറമ്പ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒച്ചിന്റെ ശല്യം വർദ്ധിക്കുന്നു. വലിയപറമ്പിൽ കവ്വായിക്കായലിനോട് ചേർന്നുള്ള തെങ്ങുകളിലാണ് ഒച്ച വ്യാപിച്ചിരിക്കുന്നത്. പടന്നക്കടപ്പുറത്തെ വി കെ കുഞ്ഞൂട്ടിയുടെ തെങ്ങിൻതോപ്പിലാണ് ഒച്ച കൂടുതലായും വ്യാപിച്ചിരിക്കുന്നത്. വളരെ വേഗം പെറ്റുപെരുകുന്ന ഇവ കർഷകർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പടന്നക്കടപ്പുറത്തെ വി കെ കുഞ്ഞൂട്ടിയുടെ തെങ്ങിൻതോപ്പിലെ 150 തെങ്ങുകൾ ഒച്ചിന്റെ പിടിയിലാണ്. ഇവ തെങ്ങിൻതടിയിൽ പറ്റിയിരിക്കുകയും പെട്ടെന്ന് തന്നെ വ്യാപിക്കുകയും ചെയ്യുന്നു. തെങ്ങുകൾക്കു പുറമെ വാഴ, റബ്ബർ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറി എന്നീ വിളകൾക്കും ഒച്ച ഭീഷണിയായിരിക്കുകയാണ്. ഈ സാധനം കാണുന്നുണ്ട്. ഇതെന്താ സാധനം യാതൊരു പിടുത്തമില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കൃഷി ഓഫീസർമാരെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണമെന്ന് എന്താ ചെയ്യാൻ പറ്റുന്നത്, അതിങ്ങനെ ചെയ്യുന്നതിന് ഈ തെങ്ങ് രക്ഷപ്പെടുത്തണം. അങ്ങനെ 150 തെങ്ങിന് ഈ സാധനം കൊടന്തരത്തെമ്പരെ എത്തി ഇപ്പോൾ നടന്നിട്ട് രാവിലെ ആകുമ്പോൾ കൂടുതലുണ്ടാകുന്നു. അതുകൊണ്ട് വേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇത് വന്ന് നോക്കിയിട്ട് എന്ത് സഹായം ചെയ്യാൻ പറ്റുന്ന ചെയ്യണം. മഴക്കാലം ഇവയുടെ പ്രജനന കാലമായതിനാൽ കടുത്ത ആശങ്കയിലാണ് കർഷകർ. കൃഷിയിടത്തിൽ ഒച്ച പെട്ടെന്ന് പെരുകുന്നു. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ ഇവയെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് അത്യാവശ്യമാണെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും വ്യാജ ആരോപണം ഉന്നയിക്കുകയും സംസ്ഥാന ഭരണവ്യവസ്ഥയെ ഉപയോഗിച്ച് ബിജെപിയെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബിജെപി പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മേഖലാ സെക്രട്ടറി കെ പി അരുൺ മാസ്റ്റർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അപമാനിക്കുന്നതിനെതിരെയും സംസ്ഥാനത്ത് ബിജെപിക്കെതിരെ വ്യാജാരോപണം ഉന്നയിച്ച് സംസ്ഥാന ഭരണവ്യവസ്ഥയെ ഉപയോഗിച്ച് ബിജെപിയെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും സത്യാവസ്ഥ പൊതുജനങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുമാണ് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന പ്രതിഷേധ ജ്വാലയുടെ ഭാഗമായി ബിജെപി പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ ആസൂത്രിതമായിക്കൊണ്ട് ബി ജെ പിക്കെതിരെ കള്ളപ്രചരണം അഴിച്ചുവിടുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ആ കള്ളപ്രചരണത്തിന് ഇവിടുത്തെ പ്രതിപക്ഷവും കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് വസ്തുത എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
മേഖലാ സെക്രട്ടറി കെ പി അരുൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി രവീന്ദ്രൻ, മുനിസിപ്പൽ പ്രസിഡന്റ് ശ്യാംകുമാർ, ശ്രീനാഥ്, അഡ്വക്കേറ്റ് കെ കെ ശ്രീധരൻ, പുത്തലത്ത് കുമാരൻ, പി രമേശൻ, പ്രശാന്ത് പെരുമ്പാ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. വലിയ പറമ്പ് പഞ്ചായത്തിലെ പ്രധാന പാടശേഖരങ്ങളിലൊന്നായ ഇടയിലക്കാട് വയലിൽ ഉപ്പുവെള്ളം കയറുന്നത് കർഷകർക്ക് വിനയാകുന്നു. ആദ്യകാലത്ത് മൂന്ന് വിള കൃഷിയെടുത്ത വയലിൽ ഇപ്പോൾ ഒരു വിള പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇടയിലക്കാട് പുഴയ്ക്ക് സമാന്തരമായി 2 കിലോമീറ്ററോളം നീളത്തിൽ 8 ഹെക്ടർ നെൽവയലുകളാണുള്ളത്. ആദ്യകാലത്ത് മൂന്ന് വിള കൃഷിയെടുത്ത വയലിൽ ഇപ്പോൾ ഒരു വിള പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഒന്നാം വിളക്ക് വിത്തിറക്കിയ വയലിലെല്ലാം ഉപ്പുവെള്ളം കയറി നാശം നേരിട്ടു. കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥിരമായി ഉപ്പുവെള്ളം കയറുന്നതിനാൽ വയൽ തരിശിടേണ്ട അവസ്ഥയിലാണ് കർഷകർ. പുഴയുടെ കരയിലുള്ള പ്രകൃതിയാലുള്ള ബണ്ട് നശിച്ചു പോകുന്നതാണ് ഉപ്പുവെള്ളം കയറാൻ ഇടയാക്കുന്നത്. ബണ്ടിൽ ഞണ്ടുകളും മറ്റ് ജീവികളും ഉണ്ടാക്കുന്ന ദ്വാരമാണ് ക്രമേണ ചാലുകളായി മാറുന്നത്. ഈ ചാലുകൾ യഥാസമയം അടച്ച് വെള്ളം കയറുന്നത് തടയാൻ സംവിധാനമില്ല. വയലിലെ അധിക വെള്ളം പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2 സ്ഥലങ്ങളിൽ ചാൽ സ്ഥാപിച്ചിട്ടുണ്ട്. വേനൽക്കാലം തുടങ്ങുമ്പോൾ അവ അടക്കാത്തതും ഉപ്പുവെള്ളം കയറാൻ ഇടയാക്കുന്നു. താഴ്ന്ന സ്ഥലത്തേക്ക് ധാരാളമായി ഉപ്പുവെള്ളം എത്തുന്നത് സമീപത്തെ വീടുകളിലും കിണറുകളിലും ഇപ്പോൾ ഉപ്പുവെള്ളം എത്താൻ ഇടയാകുന്നുണ്ട്. ബണ്ടിൽ ചില ഭാഗത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കയർ ഭൂവസ്ത്രം ഒരുക്കിയിരുന്നെങ്കിലും പിന്നീട് അവ നശിച്ചുപോയി. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ ഓട്ടോ തൊഴിലാളി യൂണിയൻ CATU പരിയാരം മെഡിക്കൽ കോളേജ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മാടായി ഏരിയ കമ്മിറ്റി അംഗം ടി വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പെട്രോൾ ഡീസൽ വിലവർധന പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ CITU പരിയാരം മെഡിക്കൽ കോളേജ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി മാടായി ഏരിയ കമ്മിറ്റി അംഗം TV സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിൽ ഉടനീളം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഡിവിഷനിലും ഓട്ടോ തൊഴിലാളി നേതാക്കളുടെ CITU നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ജനദ്രോഹ നയങ്ങൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള KV രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KV രമേശൻ, എൻ മധുസൂദനൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. CPM പേരളം സൗത്ത് ലോക്കൽ കമ്മിറ്റി മെമ്പറും കർഷക സംഘം വില്ലേജ് സെക്രട്ടറിയുമായ KV ഭാസ്കരൻ നിര്യാതനായി. പേരളം ദേശീയ കലാസമിതിയിൽ പൊതുദർശനം നടന്നു. നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ദീർഘകാലം പേരളത്തെ CPM ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു KV ഭാസ്കരൻ. CPIM പേരളം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗം, കർഷക സംഘം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം, വില്ലേജ് സെക്രട്ടറി, പേരളം സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. പേരളം ദേശീയ കലാസമിതിയുടെ സ്ഥാപകാംഗവും ഏറെക്കാലം ഭാരവാഹിയും കൈരളി വായനശാലയുടെ പ്രവർത്തകനുമായിരുന്നു ഇദ്ദേഹം. പേരളം ദേശീയ കലാസമിതി അങ്കണത്തിൽ പൊതുദർശനം നടന്നു. CPM കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി നാരായണൻ, പയ്യന്നൂർ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം രാഘവൻ, ടി ഗോപാലൻ എന്നിവർ രക്തപതാക പുതപ്പിച്ചു. മുൻ MLA സി കൃഷ്ണൻ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല, കരിവള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റ് AV ലേജു, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ, കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് PV ശശി, പാവൂർ നാരായണൻ, സരിൻ ശശി, സി ബാലകൃഷ്ണൻ, ജി ലിജിത്ത് തുടങ്ങി നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ന്യൂസ് ബ്യൂറോ കരിവള്ളൂർ. ഇന്ധനവില വർദ്ധിപ്പിച്ച BJP സർക്കാരിനെതിരെ INL പടന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടന്ന പെട്രോൾ പമ്പിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് VK ഹനീഫ ഹാജി ധർണ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് പ്രതിസന്ധിക്കിടയിൽ ജനങ്ങൾ തൊഴിലില്ലാതെയും ജീവിത പ്രയാസങ്ങളാലും വലയുമ്പോൾ ഇന്ധനവില വർദ്ധിപ്പിച്ച BJP സർക്കാരിനെതിരെ INL പടന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടന്ന പെട്രോൾ പമ്പിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് VK ഹനീഫ ഹാജി ഉദ്ഘാടനം ചെയ്തു. AC ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. അഷറഫ് ഉടുമ്പുതല, റസാഖ് പുഴക്കര, KP ഹംസ, ഇന്തിഹാസ് പടന്ന, ഷാഹിം പടന്ന, UM അമീറലി എന്നിവർ പ്രസംഗിച്ചു.
ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വൻതോതിലുള്ള വിലവർദ്ധനവിനെതിരെ ഓൾ കേരള മാർബിൾസ് ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. തൊഴിലാളികളുടെ വീടുകളിൽ വെർച്വൽ മീറ്റിംഗ് നടത്തിക്കൊണ്ടാണ് കുടുംബത്തോടൊപ്പം തൊഴിലാളികൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കോവിഡ് പശ്ചാത്തലത്തിൽ നിർമ്മാണ മേഖലയും രൂക്ഷമായ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിർമ്മാണ സാമഗ്രികളുടെ വൻതോതിലുള്ള വിലവർദ്ധനവിനെതിരെ കണ്ണൂർ ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും തൊഴിലിടങ്ങളിലും സ്വന്തം വീടുകളിലും കുടുംബത്തോടൊപ്പം ഓൾ കേരള മാർബിൾസ് ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷൻ വെർച്വൽ മീറ്റിംഗ് കൂടിക്കൊണ്ട് തൊഴിലാളികളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ജില്ലാതല ഉദ്ഘാടനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രവിരാജ് നിർവഹിച്ചു. ജില്ലാ ചെയർമാൻ അനിൽകുമാർ ചക്കരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ചന്ദ്രൻ പയ്യന്നൂർ, കണ്ണൂർ ജില്ലാ കൺവീനർ രമേശൻ എടാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുധൻ മട്ടന്നൂർ, ശശിധരൻ മട്ടന്നൂർ, വികേഷ് ധർമ്മടം, ബിജു മരുതായി, അൻസാർ ഏഴിലോട്, അനിൽകുമാർ കെ വി, പയ്യന്നൂർ സന്തോഷ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ട്രോളിംഗ് നിരോധനം ജൂൺ 10 മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂലൈ 31 വരെ 52 ദിവസത്തേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പെട്രോൾ ഡീസൽ വില നിർണയാധികാരം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പെട്രോൾ ഡീസൽ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചും ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ തൊഴിലാളികൾ സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾക്ക് മുന്നിലും കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും ധർണ നടത്തി. പെട്രോൾ ഡീസൽ വിലവർദ്ധനവിനെതിരെ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ BSNL ഓഫീസിനു മുന്നിൽ പ്രതിഷേധം നടത്തി. പയ്യന്നൂർ എക്സൈസ് സംഘം രാമന്തളി ചിറ്റടിയിൽ നിന്ന് 1000 ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു. ചിറ്റടിയിലെ പൂട്ടിക്കിടക്കുന്ന സ്റ്റോൺ ക്രഷർ പരിസരത്ത് നടത്തിയ റെയ്ഡിലാണ് വാഷ് കണ്ടെടുത്തത്. ചുമടുതാങ്ങി പുത്തൂർ ഭാഗത്ത് പാറപ്രദേശത്ത് മദ്യപാനം രൂക്ഷമാകുന്നതായി പരാതി. മദ്യക്കുപ്പികളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം. വലിയപറമ്പ് പഞ്ചായത്തിലെ പ്രധാന പാടശേഖരങ്ങളിലൊന്നായ ഇടയിലക്കാട് വയലിൽ ഉപ്പുവെള്ളം കയറുന്നത് കർഷകർക്ക് വിനയാകുന്നു. ആദ്യകാലത്ത് 3 വിള കൃഷിയെടുത്ത വയലിൽ ഇപ്പോൾ 1 വിള പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതി. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.